ಗಣ ಪವಸ ರಿಗಣ ಪವಸ ರಿರಿರಿರಿರಿರಿರಿ ಪಿಣ ಪವ ಸರವಣ ಪೀರ ನಮೋ ನಮ ಲಿ ಪವ ಸರವಣ ನಿರ ನಿರ ನಿರನ ಪಸರ ಹನ ಪರ್ಗ പെണ്ണിന്റെ ശക്തിക്ക് തുല്യമായി ഈരേഴ് ലോകത്തു ഒരു ശക്തിയുമില്ല. ഞാനാണ് മഹിഷാസുരൻ, പാതാള ലോകത്തിന്റെ സർവശക്തനായ മഹാചക്രവർത്തി. എന്റെ കൊട്ടാരം മുഴുവൻ സ്ത്രീകൾ നിറഞ്ഞു തുളുമ്പണം. പുതിയ പുതിയ സ്ത്രീകളെ എനിക്കോരോ നിമിഷവും ആസ്വദിക്കണം. മഹാസുന്ദരികളായ സ്ത്രീകളെ കൊണ്ട് ഈ ലോകം മുഴുവനും സുന്ദരമാകണം. കാരണം സ്ത്രീകൾ നമ്മുടെ കളിപ്പാവകളാണ്, നാം വിചാരിക്കുന്ന പോലെയെല്ലാം ചലിക്കേണ്ട പാവകൾ. സ്ത്രീകൾ വെറും കാഴ്ചവസ്തുക്കളാണ്, മദിരാക്ഷി നമ്മെ ലഹരി പിടിപ്പിക്കുന്ന വസ്തുവാണ്. എനിക്ക് ആസ്വദിക്കാൻ സുന്ദരികളായ സ്ത്രീകളെ ഇവിടേക്ക് കൊണ്ടുവരൂ. മഹാരാജൻ വിഷമിക്കണ്ട, നമ്മുടെ രണ്ട് സേനാധിപതികളും അങ്ങയുടെ ആഗ്രഹം പോലെ സുന്ദരികളായ സ്ത്രീകളെ അപഹരിച്ചു കൊണ്ടുവരുന്നതാണ്. എന്റെ സേനാപതികൾ തിരിച്ചു വരുന്നത് വരെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന സുന്ദരികളുടെ നൃത്തം തടസ്സപ്പെടാതെ തുടരേണ്ടതാണ്. ഗന്ധർവ തരുണികളെ, ആനന്ദ നടനം നിങ്ങൾ നിർത്തേണ്ട. നിർത്തിയാൽ സേനാധിപൻ ധമരാസുര, സേനാധിപൻ പിടരാസുര, ഇന്ന് നല്ല വേട്ടയായിരുന്നു. എനിക്ക് ഉന്മേഷം പകരാൻ, എനിക്ക് ഉത്സാഹം പകരാൻ, എന്നെ സന്തോഷത്തിൽ ആഴ്ത്താൻ എന്താണ് കൊണ്ടുവന്നിരിക്കുന്നത്? രാജാവേ, ഞങ്ങൾ ഇന്ന് പല ആശ്രമങ്ങളിൽ ചെന്ന് ഞങ്ങളുടെ നായാട്ട് നടത്തി. ആ നായാട്ടിൽ കുടുങ്ങിയ മനോഹരികളായ ഈ മാൻകിടങ്ങളെ നോക്കൂ. ഈ സൗന്ദര്യ ദേവതകൾ ഋഷിപത്നിമാരാണ്. ഇവരെ സേനാധിപതികളായ ഞങ്ങൾ രണ്ടുപേരും ചക്രവർത്തിയായ അങ്ങേക്ക് സമ്മാനമായി നൽകുകയാണ്. മനോഹരമായ സമ്മാനം, ഭംഗിയുള്ള സമ്മാനം. രണ്ടുപേരും എന്നെ സന്തോഷവെള്ളത്തിൽ നീന്തിക്കുളിക്കാൻ വിടുകയാണ്, ആനന്ദക്കടലിൽ എന്നെ മുങ്ങാൻ വിടുകയാണ്.
എന്നെ വെറുതെ വിടണം. ദൈവ ചെയ്ത് എന്നെ വെറുതെ വിടണം. എന്നെ നശിപ്പിക്കരുത്. വരൂ. മഹിഷാസുര, സന്തോഷ സാഗരത്തിൽ നീന്താൻ പോയ എന്നെ ശല്യം ചെയ്യാൻ വന്നത് ആരാണ്? ആരാണ് നീ? ഞാൻ താരകാസുരൻ, അസുര സാമ്രാജ്യത്തിന്റെ മഹാചക്രവർത്തി ശൂരപത്മാവിന്റെ അനുജൻ. ഞാൻ വളരെ വലിയ പദ്ധതിയുമായാണ് നിന്നെ കാണാൻ വന്നിരിക്കുന്നത്. അത് സ്ത്രീകളെ കുറിച്ചുള്ള കാര്യമാണോ? അല്ല, അതിനേക്കാൾ വലിയ ഒന്നാണ്. എന്റെ പ്രിയ കുട്ടികളെ, നിങ്ങളുടെ അഭിപ്രായവും എന്നിൽ നിങ്ങൾ അർപ്പിച്ചിരിക്കുന്ന വിശ്വാസവും എനിക്ക് അഭിമാനവും അത്ഭുതവും തരികയാണ്. പക്ഷേ ഞാനൊരു സാധാരണ പെണ്ണാണ്. ഒരമ്മ എന്ന നിലയിൽ ഞാൻ എന്റെ മഹാശക്തി എന്ന് കരുതിയിരിക്കുന്നത് നിബന്ധനകളില്ലാത്ത ആത്മാർത്ഥമായ സ്നേഹം മാത്രമാണ്. മഹിഷാസുര, ഒരു പെണ്ണ് കാരണമാണ് മരണം എന്നത് നിനക്ക് ലഭിച്ചിട്ടുള്ള ശാപമല്ലേ മഹിഷാസുര? എന്നിട്ട് നീയോ സ്ത്രീകളെ നിസാരമായി കരുതി ഹീനമായി പ്രവർത്തിക്കുകയാണ്. എന്തിന്? മഹിഷാസുരന് മരണത്തിൽ നിന്നും തന്റെ ജീവൻ രക്ഷിക്കാൻ ഇതാണൊരു ഉപായം. അത് തികച്ചും എന്റെ വ്യക്തിപരമായ കാര്യം. നിന്റെ വരവിന്റെ ഉദ്ദേശം പറയൂ. നീ എന്തു പദ്ധതിയുമായാണ് ഇവിടെ വന്നിരിക്കുന്നത്? ഓ ശിവപുത്രൻ മുരുകനെ, ഉടൻ വധിക്കണം. ആ ജോലി നിന്നെയാണ് ഏൽപ്പിക്കാൻ പോകുന്നത്. ഞാൻ എന്തിനാണ് ശൂരപത്മാവിന്റെ ആജ്ഞകൾ അനുസരിക്കുന്നത്? എന്റെ സാമ്രാജ്യം ആരുടെയും നിയന്ത്രണത്തിലുള്ളതല്ല. ഞാൻ സ്വതന്ത്രനായ വ്യക്തിയാണ്. ഈ പാതാള സാമ്രാജ്യത്തിന്റെ മഹാചക്രവർത്തിയാണ്. എന്റെ സാമ്രാജ്യത്തിൽ എനിക്ക് ആജ്ഞ നൽകാനുള്ള അവകാശം ആർക്കും തന്നെ ഇല്ല. മനസ്സിലായോ? അതായത്? നിർത്ത്! എന്റെ പ്രശ്നത്തിൽ നീ തലയിടേണ്ടതില്ല. ശിവപുത്രനെ ഞാൻ വധിക്കേണ്ട കാര്യം എന്താണ്? അങ്ങനെ വധിക്കുന്നത് കൊണ്ട് എനിക്കെന്ത് പ്രയോജനമാണ്? ദാ നോക്ക്, എന്റെ സമയം നീ പാഴാക്കരുത്. ഉടനെ ഇവിടെ നിന്ന് പോകാൻ നോക്ക്. ആദ്യത്തെ പ്രയോജനം, നീ ആഗ്രഹിച്ച അപ്സരസുകളും സുന്ദരികളായ ദേവതകളും നിനക്ക് സമ്മാനമായി ലഭിക്കുന്നതാണ്. അതെ,
ഇന്ദ്രലോകത്തിൽ അതിസുന്ദരികളായ തരുണികൾ ഉണ്ടെന്നുള്ളത് നിനക്കറിയില്ലേ? അവരെയെല്ലാം ഞാൻ നിനക്ക് സമ്മാനിക്കും. രണ്ടാമത്തെ ആവശ്യം ഇന്ദ്രനോട് പ്രതികാരം ചെയ്യണം. നിന്റെ അമ്മാവൻ കുറുമ്പനെ വാധിച്ച കാരണത്തിന് ഞാൻ ഇന്ദ്രനോട് പ്രതികാരം തീർക്കുന്നതാണ്. എന്നാൽ ആരാണ് ആ ശിവപുത്രൻ മുരുകൻ? അവനെ ഞാൻ എന്തിനാണ് വധിക്കുന്നത്? മുരുകൻ ദേവകളുടെ ഭാവി സേനാധിപതിയാണ്. അവൻ സേനാപതിയായി ചുമതലയേറ്റ് കഴിഞ്ഞാൽ ദേവകളെ നിനക്ക് കാണാൻ പോലും കഴിയില്ല. അപാര ബലവാന്മാരാകും അവർ. എന്ന് വെച്ചാൽ ഞാൻ ഇപ്പോൾ തന്നെ പോയി ആ മുരുകനെ വധിക്കണമെന്നാണോ നീ പറയുന്നത്? അല്ല, ആ മുരുകൻ ഇപ്പോൾ കൈലാസത്തിലാണ്. ശിവപാർവതിയോടൊപ്പം സുരക്ഷിതനാണ്. ആ ദൗത്യം നീ എനിക്ക് വിട്ടു തന്നേക്ക്. ആ മുരുകനെ എങ്ങനെ പുറത്തേക്ക് കൊണ്ടുവന്ന് വധിക്കണമെന്നുള്ളത് എനിക്കറിയാം. സ്വാമി, നമുക്കൊരു ഉല്ലാസയാത്ര പുറപ്പെട്ടാലോ? ഇത് കളിച്ചു രസിക്കാനുള്ള സമയമല്ല. എന്റെ ജ്യേഷ്ഠൻ എനിക്ക് പാഠങ്ങൾ പഠിപ്പിച്ചു തരികയാണ്. നീ ഇവിടെ നിന്നും എഴുന്നേറ്റ് പോകൂ. സ്വാമി, അങ്ങയുടെ ആഗ്രഹം എനിക്കറിയാം. കൈലാസത്തിൽ കറങ്ങി നടക്കുമ്പോൾ നല്ല വിരസതയുണ്ട്. അങ്ങാണെങ്കിൽ രാവിലെ മുതൽ പാഠം അഭ്യസിക്കുകയും വേണം. പഠിച്ചത് മതി, എഴുന്നേറ്റ് എന്നോടൊപ്പം വരൂ. ഒരു ഉല്ലാസയാത്ര നടത്തിയിട്ട് വരാം. എവിടെയെങ്കിലും പോയി എന്തെങ്കിലും സാഹസങ്ങൾ ചെയ്തിട്ട് വരാം. ഇല്ല, ആവശ്യമായ സാഹസങ്ങൾ ചെയ്തു കഴിഞ്ഞു. നീയാണ് പല സാഹസങ്ങളും കാണാൻ വിട്ടുപോയത്. പക്ഷേ ആ സാഹസങ്ങളെല്ലാം എനിക്ക് കാണാൻ സാധിച്ചു. മുരുക, ദുർവാസാവ് മുനിവര്യന്റെ ആശ്രമത്തിൽ ഞാൻ നിന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. നീ ചെയ്ത സാഹസങ്ങൾ ഞാൻ അടുത്തുനിന്നാണ് കണ്ടത്. അത് ഞാൻ അറിഞ്ഞിട്ടില്ലെന്നാണോ അങ്ങ് കരുതിക്കൊണ്ടിരിക്കുന്നത്? അതേ ജ്യേഷ്ഠ, എല്ലായ്പ്പോഴും അങ്ങ് എന്റെ അപകടഘട്ടങ്ങളിൽ കൂടെ തന്നെ ഉണ്ടായിരിക്കുമെന്നുള്ളത് എനിക്കറിയാം. അങ്ങയുടെ ശക്തി എനിക്കൊപ്പം ഉള്ളത് എനിക്കറിയാൻ സാധിച്ചു. അങ്ങ് എനിക്ക് തുണയായി ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കി. അതുകൊണ്ടന്ന് ഞാൻ അസുരന്മാരുമായി യുദ്ധം ചെയ്തപ്പോൾ ഞാൻ തനിച്ചു യുദ്ധം ചെയ്യുകയാണെന്ന് എനിക്ക് തോന്നിയതേയില്ല. മുരുക, അതുല്യനായ ഒരു യോദ്ധാവാണ് നീ. ജ്ഞാനത്തിലും ശ്രേഷ്ഠനാണ് നീ. നീ നിർവഹിച്ച കാര്യങ്ങൾ മഹാ അത്ഭുതങ്ങൾ തന്നെയാണ്. ജ്യേഷ്ഠ, അങ്ങ് ജ്ഞാനത്തിൽ അതുല്യ പ്രതിഭയാണ്. ഒരു യഥാർത്ഥ യോദ്ധാവിന്റെ അടയാളം എന്താണ്? മുരുക, ധർമ്മനിയതികൾക്ക് അതീതമായി ഞാൻ വിശ്വസിക്കുന്നത് ഇങ്ങനെയാണ്. ശത്രുവിന്റെ ഭാഗത്ത് നിന്ന് വെല്ലുവിളികൾ ഉണ്ടാകുമ്പോഴെല്ലാം അവനോട് യുദ്ധം ചെയ്യാൻ തയ്യാറാകുന്നവനാണ് ഒരു യഥാർത്ഥ യോദ്ധാവ്. ജ്യേഷ്ഠ, ഇന്ന് ഞാൻ അങ്ങയിൽ നിന്നും പഠിച്ച പ്രധാനപ്പെട്ട പാഠമാണിത്. ഇനി മുതൽ അസുരനോ അല്ലെങ്കിൽ മറ്റാരെങ്കിലുമോ എന്നെ യുദ്ധത്തിന് വെല്ലുവിളിച്ചാൽ ഞാനത് സ്വീകരിക്കാൻ മടി കാണിക്കില്ല. ഇനിയും നീ നേരിടേണ്ട വെല്ലുവിളികൾ വളരെയേറെയുണ്ട്. ആ വെല്ലുവിളികളെല്ലാം നീ നേരിടുക തന്നെ വേണം. ഇന്ന് എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ടല്ലേ നടക്കുന്നത്? രാവിലെ മുതൽ ഞാൻ കൈലാസത്തിൽ നിന്നും എങ്ങോട്ടും പോയിട്ടില്ല, അസ്ത്രങ്ങളും തൊട്ടിട്ടില്ല. പക്ഷേ അമ്മയുടെ മുഖം വല്ലാതെ സങ്കടത്തിലാണല്ലോ. ഈശൻ മുരുകൻ നേടാനിരിക്കുന്ന വെല്ലുവിളികളെ കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ എന്തിനാണ് വിഷമിച്ചത്? മുരുകൻ
അതെല്ലാം നേരിടുക തന്നെ വേണം. ശേടാ, മഹിഷാസുരന്റെ കൊട്ടാരത്തിൽ താരകാസുരന് എന്താണ് ജോലി? എന്തോ വലിയ ഗൂഢാലോചനയ്ക്ക് വന്നതായിരിക്കും. ഈ അഖിലാണ്ടത്തിൽ സർവനാശമുണ്ടാക്കാൻ എന്താസൂത്രണമാണോ നടത്തിയത് എനിക്കറിയില്ല. ഇതുടൻ തന്നെ ദേവകളെയെല്ലാം അറിയിച്ചേ മതിയാവും. അപ്പോൾ വിധിപ്രകാരം ദേവസേനാധിപതിയുടെ സ്ഥാനം മുരുകന് കൈമാറാൻ സമയം കുറിക്കേണ്ടിയിരിക്കുന്നു. മുരുകൻ മൂന്ന് ലോകങ്ങളും രക്ഷിക്കാൻ അവതാരമെടുത്തവനാണ്. മുരുകന് മാത്രമേ ഈ വലിയ സ്ഥാനം വഹിക്കാൻ കഴിയൂ. ഒരു സാധാരണ കുട്ടിക്ക് കടങ്കാസുരനെ പോലെയുള്ള ഒരു അസുരനെ വധിക്കാൻ കഴിയുമോ? അതുകൊണ്ട് മുരുകനെ ദേവസേനാധിപതിയായി അവരോധിക്കാൻ ഇതാണ് ഉചിതമായ സമയം. എങ്കിൽ മാത്രമേ പ്രശ്നത്തിന്റെ തീവ്രത മുരുകന് തിരിച്ചറിയാനാകൂ. മാത്രമല്ല, അസുരൻ ശശാങ്കന്റെ കാലം അവസാനിക്കാൻ കുറച്ച് വർഷങ്ങൾ കൂടിയുണ്ട്. ഈ അവസ്ഥയിൽ മുരുകൻ ഒരാൾക്ക് മാത്രമേ നമ്മളെ എല്ലാവരെയും രക്ഷിക്കാൻ കഴിയൂ. നാരായണ നാരായണ. അവിടെ അസുരന്മാരെല്ലാവരും ഒത്തുകൂടി നമുക്കെതിരായി എന്തൊക്കെയോ ചതിപ്രയോഗങ്ങൾ ആസൂത്രണം ചെയ്യുകയാണ്. മഹിഷാസുരന്റെ കൊട്ടാരത്തിൽ താരകാസുരൻ പോയിട്ടിറങ്ങുന്നത് ഞാൻ തന്നെ നേരിട്ട് കണ്ടതാണ്. അവൻ നമുക്കെതിരായി മഹിഷാസുരനെ തിരിച്ചിട്ടുണ്ടാകുമെന്നാണ് ഞാൻ കരുതുന്നത്. മഹിഷാസുരൻ പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ എന്ത് സംഭവിക്കുമെന്ന് ആർക്കറിയാം? ഇപ്പോൾ എനിക്കെല്ലാം വ്യക്തമാകുന്നുണ്ട്. മുരുക, എവിടെയാണ് നീ പതുങ്ങിയിരിക്കുന്നത്? നീ ഒരു മഹായോദ്ധാവാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അത് സത്യമാണെങ്കിൽ കൈലാസത്തിൽ നിന്നും പുറത്തേക്ക് വരൂ. എന്നെ വെല്ലുവിളിക്കുന്നത് ആരാണ്? എത്ര കാലമെന്ന് കരുതി കൈലാസത്തിൽ ഒളിച്ചിരിക്കും മുരുക, പുറത്തേക്ക് വാ. നിനക്ക് ധൈര്യമുണ്ടെങ്കിൽ എന്നോട് നേരിട്ട് യുദ്ധം ചെയ്യൂ. എന്താണ് ശില പോലെ നോക്കി നിൽക്കുന്നത് മുരുക? നിനക്ക് വാസ്തവത്തിൽ മനസ്സിൽ ധൈര്യവും കൈകൾക്ക് ശക്തിയും ഉണ്ടെങ്കിൽ കൈലാസത്തിൽ നിന്നും പുറത്തേക്ക് വരൂ. എന്നോട് യുദ്ധം ചെയ്യാൻ പുറത്തേക്ക് വരൂ. ആരാണിങ്ങനെ അർദ്ധരാത്രിയിൽ എന്നെ വെല്ലുവിളിക്കുന്നത്? തീർച്ചയായും അത് ഏതെങ്കിലും അസുരർ തന്നെയായിരിക്കും. എന്നെ കൈലാസത്തിൽ നിന്നും പുറത്തേക്ക് ഇറക്കാൻ നോക്കുകയാണ് അവർ. ഞാൻ എൻ്റെ അമ്മയ്ക്ക് വാക്ക് നൽകിയതാണ്. അമ്മയുടെ അനുവാദമില്ലാതെ ഒരു കാരണവശാലും ഞാൻ കൈലാസത്തിൽ നിന്നും പുറത്തേക്ക് പോകുകയില്ലെന്ന്. നമ്മുടെ വെല്ലുവിളികൾ ആ മുരുകൻ സ്വീകരിക്കുന്നില്ല. എങ്ങനെയെങ്കിലും മുരുകനെ പുറത്തേക്ക് ഇറക്കിക്കൊണ്ടുവരാൻ ആജ്ഞാപിച്ചിരിക്കുകയാണ് മഹിഷാസുരൻ. നമ്മൾ ബുദ്ധി പ്രയോഗിച്ചേ മതിയാകൂ. നമുക്കിവിടെ തന്നെ കൈലാസത്തിനടുത്ത് പതുങ്ങിയിരിക്കാം. മുരുകനെ കൈലാസത്തിൽ നിന്നും പുറത്തേക്ക് വരാൻ പ്രലോഭനങ്ങൾ നൽകിക്കൊണ്ടിരിക്കാം. മുരുക, മുരുകൻ ഈ അർദ്ധരാത്രിയിൽ എവിടേക്കാണ് പോയത്? അമ്മേ, ഈ അർദ്ധരാത്രിയിൽ അമ്മ എന്തിനാണ് ഇവിടേക്ക് വന്നത്? ഗണേശ,
നിന്റെ കൂടെയല്ലേ മുരുകൻ രാത്രിയിൽ ഉറങ്ങാൻ കിടന്നത്? അവനെ പിന്നെ ഇവിടെ കാണാത്തത് എന്താണ്? അവൻ ഈ അർദ്ധരാത്രിയിൽ എവിടേക്കാണ് പോയത്? നിന്നോട് എന്തെങ്കിലും അവൻ പറഞ്ഞിരുന്നോ? ഇല്ല അമ്മേ, നല്ല ക്ഷീണം ഉണ്ടായിരുന്നതുകൊണ്ട് കിടന്ന ഉടനെ ഞാൻ നന്നായി ഉറങ്ങിപ്പോയി. മുരുകനും ഉറങ്ങിക്കാണുമെന്നാണ് ഞാൻ കരുതിയത്. സ്വാമി, ഞാൻ ഏതോ ഒരു നീചശക്തിയുടെ ശബ്ദം കേട്ടിരുന്നു. ആരോ മുരുകനെ യുദ്ധത്തിന് വെല്ലുവിളിക്കുന്നത് പോലെ എനിക്ക് തോന്നി. എങ്കിൽ മുരുകൻ യുദ്ധം ചെയ്യാൻ പുറപ്പെട്ടു പോയതായിരിക്കുമോ? അല്പം മുൻപാണ് ശത്രുവിൽ നിന്നും യുദ്ധത്തിനുള്ള വെല്ലുവിളി വരുമ്പോൾ ഒട്ടും മടിക്കാതെ സ്വീകരിക്കുന്നവനാണ് ഒരു യഥാർത്ഥ യോദ്ധാവെന്ന് ഞാൻ മുരുകനോട് പറഞ്ഞത്. ഗണേശ, മുരുകൻ വളരെ ചെറിയ കുട്ടിയാണ്. ഇതുപോലെ അപകടം നിറഞ്ഞ സാഹചര്യങ്ങളെ എങ്ങനെയാണ് നേരിടേണ്ടത്, എങ്ങനെയാണ് ഒഴിഞ്ഞു മാറേണ്ടതെന്നൊക്കെ നീയാണ് അവന് പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. അവൻ ചെറിയ ബാലനാണ്, സാഹസങ്ങൾ പ്രവർത്തിക്കാൻ പ്രായമായിട്ടില്ല അവന്. അമ്മ ഒന്നും ഓർത്ത് ദുഃഖിക്കണ്ട, ഞാൻ ഇപ്പോൾ തന്നെ പോയി മുരുകനെ വിളിച്ചുകൊണ്ടുവരാം. എങ്കിൽ ഉടൻ തന്നെ നീ മുരുകനെ വിളിച്ചുകൊണ്ടുവരൂ. ഒട്ടും താമസിക്കാതെ നീ മുരുകനെയും കൂട്ടി വേഗം തിരികെ വരണം. ഞാൻ ഉടനെ തന്നെ കൂട്ടിക്കൊണ്ടുവരാം അമ്മേ. മുരുകൻ വെല്ലുവിളി സ്വീകരിക്കാൻ തയ്യാറായില്ലെന്നും, അതെങ്ങനെയാണ് സംഭവിച്ചത്? പല അസുരവധങ്ങളും നടത്തിയ ശിവപുത്രൻ മുരുകൻ യുദ്ധക്കളത്തിലിറങ്ങാൻ വിസമ്മതിച്ചെന്നോ? അതെ ജ്യേഷ്ഠ, എനിക്കും അത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ആ മുരുകൻ എന്താണ് ഇങ്ങനെ ചെയ്തതെന്ന് എനിക്കും മനസ്സിലാക്കാൻ പറ്റുന്നില്ല. കാരണമില്ലാതെ ആ മുരുകൻ ഇങ്ങനെ ഒരു തീരുമാനമെടുക്കുകയില്ല. തീർച്ചയായും ഇതിന്റെ പിന്നിൽ എന്തോ ഒരു രഹസ്യം മറഞ്ഞു കിടക്കുന്നുണ്ട്. ഇതിന്റെ കാരണം എന്താണെന്ന് കണ്ടുപിടിക്കും ഞാൻ. ഇതാ രണ്ട് അസുരന്മാരുടെയും ദുഷ്പ്രവൃത്തി ആകാനേ സാധ്യതയുള്ളൂ.